നമസ്കാരം, ഞാൻ സജീഷ് ഗോവിന്ദൻ. ഒരു വീതി കുറഞ്ഞ റോഡിലൂടെയാണ് ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഗിയറിലാണുള്ളത്. വളരെ പതിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മഴയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഒന്ന് ഞാൻ സ്പീഡാക്കി സെക്കൻഡ് ഗിയറിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോഡിന് വീതി കുറവാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും മിനിമം സ്പീഡിൽ മാത്രം ഡ്രൈവ് ചെയ്യുക എന്നുള്ളതാണ്. സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളൊരു മിനിമം സ്പീഡിൽ മാത്രം ഡ്രൈവ് ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ സെക്കൻഡ് ഗിയറിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പതിയാണ് പോകുന്നത്. എതിരെ പെട്ടെന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം സൈഡ് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പം സൈഡ് ചേർത്ത് ചിലപ്പോൾ നിർത്തേണ്ട ഒരു അവസ്ഥ വരും. വലിയൊരു ലോറിയാണ് ഓപ്പോസിറ്റ് വരുന്നതെങ്കിൽ സൈഡ് ചേർത്ത് നിർത്തേണ്ട ഒരു അവസ്ഥ വരും. ഇപ്പോൾ ഒരു ഹമ്പ് വന്നു, ഞാൻ ഇതൊരു ഹാഫ് ക്ലച്ച് ആക്കി ഹമ്പ് കയറി ഇറങ്ങി പതിയെ പോകുന്നു മുന്നോട്ടേക്ക്. കണ്ടില്ലേ, വൈപ്പർ ഓൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പിന്നെ ഗ്ലാസ്സിന് പുക പിടിക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടെങ്കിൽ പിന്നെ AC ഓപ്ഷൻ മാറ്റണം. പിന്നെ അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്ന്. പഴയ വീഡിയോ കാണാത്തവർ കാണുക. ഇപ്പോൾ ഒരു വളവെത്തി, ഞാനിതാ പിന്നെ ഹോൺ അടിച്ചിട്ട് ഇതാ പതിയെ മുന്നോട്ടേക്ക് എടുക്കുന്നു. സെക്കൻഡ് ഗിയർ തന്നെയാണ് ഉള്ളത്. ഇനി എനിക്ക് കുറച്ച് മുന്നോട്ടേക്ക് പോയിട്ട് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇവിടുന്ന് കൊടുത്തിട്ട് പതിയെ വണ്ടി മുന്നോട്ടേക്ക് എടുക്കുന്നു. ഇവിടെ നിന്ന് എനിക്ക് റൈറ്റ് പോകണം. അപ്പോൾ ഞാൻ ബാക്കിൽ വണ്ടി ഉണ്ടോ എന്നൊക്കെ നോക്കി, വണ്ടിയൊന്നുമില്ല. ഞാനിതാ റൈറ്റിലേക്ക് എടുത്തു. ഇവിടെ ഞാൻ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ലെഫ്റ്റ് ചേർത്തിട്ട് തന്നെയാണ് എടുത്തത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല ആളുകളും ഇങ്ങനെ റൈറ്റ് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കട്ട് ചെയ്യുന്ന കാണാറുണ്ട്. പക്ഷേ റൈറ്റ് എടുക്കുമ്പോഴും ആ റോഡിൻ്റെ ലെഫ്റ്റ് ചേർന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ഗിയർ തന്നെയാണ് ഉള്ളത്. ഇവിടുന്ന് പതിയെ മുന്നോട്ടേക്ക് പോയി. ഇനിയിപ്പോൾ ഒരു വളവും കയറ്റുമാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് ഗിയറിൽ തന്നെ ഇത് പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നു. നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൽ പിന്നെ പോകാൻ പറ്റുന്നുണ്ടോ നോക്കാം. പറ്റുന്നില്ലെങ്കിൽ ഫസ്റ്റ് ഗിയർ ആക്കേണ്ടി വരും. നല്ല കുത്തനെയുള്ള കയറ്റാണ്, റോഡ് കുറച്ച് സ്ലിപ്പറിയാണ്. ഞാനിപ്പോൾ ഫുൾ ആക്സിലറേറ്റർ കൊടുത്തിട്ടുണ്ട്, വണ്ടി കയറുന്നില്ല. ഞാൻ ഉടൻ തന്നെ ഇവിടുന്ന് ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് ഇതാ പതിയെ പോകുന്നു. വണ്ടി ഫുൾ സ്ലോ ആയതിന് ശേഷമാണ് ഞാൻ ഫസ്റ്റ് ഗിയർ ആക്കിയത്. അപ്പോൾ ഇങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ എടുക്കാൻ പറ്റില്ല എന്നൊരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ താഴെ നിന്ന് തന്നെ ഫസ്റ്റ് ഗിയർ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ കയറ്റത്തിൽ തന്നെയാണ് ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് എടുത്തത്. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് വേണം. ഇനി പ്രാക്ടീസ് ഇല്ലെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് തന്നെ ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് വരിക. ഇപ്പോൾ പതിയെ മുന്നോട്ടേക്ക് പോകുന്നു. ഇവിടെ കൂടുതൽ ആക്സിലറേറ്റർ കൊടുക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്. എന്തായാലും വണ്ടി കയറ്റമൊക്കെ കയറും. അപ്പോൾ നമ്മൾ ഒരുപാട് ആക്സിലറേറ്റർ കൊടുത്തിട്ട് മൂവ് ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല. പതിയെ ആക്സിലറേറ്റർ കൊടുക്കുക, വണ്ടി പോകുന്നതിനനുസരിച്ച് മാത്രം കൊടുക്കുക. വെറുതെ നമ്മൾ ഇന്ധനം കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. ഞാനിപ്പോൾ പതിയെ പോകുന്നു. ഈ കയറ്റം കയറി കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് ആ ഫസ്റ്റ് ഗിയറിൻ്റെ ആവശ്യമില്ല. ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ സെക്കൻഡ് ഗിയർ ആക്കി. നമ്മൾ വെറുതെ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് വെറുതെ പിന്നെ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ കളയേണ്ട കാര്യമില്ല. അപ്പോൾ എന്താ സെക്കൻഡ് ഗിയറിൽ പതിയെ പോകുന്നു. ഇപ്പോൾ പിന്നെ സ്പീഡ് അധികം എടുക്കുന്നില്ല, ഗിയർ ചേഞ്ച് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വീതി കുറഞ്ഞ റോഡാണ്, വളവും തിരിവൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത്. ഞാനിതാ പിന്നെ വളരെ സ്മൂത്തായിട്ട് സെക്കൻഡ് ഗിയറിൽ പോകുന്നു. ഇനി വേണമെന്നുണ്ടെങ്കിൽ നല്ല റോഡ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഗിയറിലേക്ക് മാറ്റാം. സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളും കൂടി നിങ്ങൾ നോക്കുക, എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത് നോക്കുക. അപ്പോൾ അതുകൂടി നമ്മൾ പിന്നെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കണം, സ്റ്റിയറിംഗ് കൺട്രോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ പല സാഹചര്യങ്ങളിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് ഞാൻ വണ്ടി കൺട്രോൾ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ അതേപോലെ പ്രാക്ടീസ് ചെയ്യാനും കൂടെ നോക്കുക. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ പതിയെ പോകുന്നു. കണ്ടില്ല, വീതി നല്ല കുറവാണ്. അപ്പം വളരെ ശ്രദ്ധിച്ച് നമ്മൾ പോകണം. സെക്കൻഡ് ഗിയറിൽ പോയി. ഇനി വീണ്ടും ഒരു ഇറക്കാണ് വരുന്നത്. ഞാനിപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യുന്നില്ല. പിന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കാണ്, വളവാണ്, വീതി കുറഞ്ഞ റോഡാണ്. ഞാൻ ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്തിട്ടാണ് പോകുന്നത്. ക്ലച്ചിൽ നിന്ന് കാല് താഴെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്ലച്ചിൽ ചവിട്ടി പോകരുത്. ക്ലച്ചിന് തേയ്മാനം ഉണ്ടാക്കും, വിയർ ആൻഡ് ടയർ സംഭവിക്കും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഞാനിപ്പോൾ ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്തിട്ട് പോകുന്നു. സെക്കൻഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറക്കാണ്, വലിയൊരു ഇറക്കാണ്, പിന്നെ ഒരു വളവും കൂടിയാണ്. നിങ്ങൾ നോക്കുക, കണ്ടില്ലേ. ഞാനൊന്ന് സ്മൂത്തായിട്ട് ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. ഞാൻ ഫോർത്ത് ഗിയറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഒരുപാട് ബ്രേക്ക് എനിക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് പകരം നമ്മളൊരു നല്ലൊരു എഞ്ചിൻ ബ്രേക്കിംഗ് കൊടുത്തു സെക്കൻഡ് ഗിയറിൽ ആക്കിയിട്ട്. അപ്പോൾ അതാണ് ചെയ്തത് ഇവിടെ. അതുകൊണ്ട് എനിക്ക് വളരെ സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ പിന്നെ ഗിയർ ചേഞ്ച് ചെയ്ത് തേർഡ് ഗിയറിലേക്ക് ആക്കി, ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ആക്കി സ്മൂത്തായിട്ട് പോകുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ വലിയൊരു ഇറക്കമില്ല. ഇപ്പോൾ ഇറക്കം കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെറിയൊരു ഇറക്കമാണുള്ളത്. ഒരു വളവുണ്ട്. ഞാനിതാ ഹോൺ അടിച്ചു. നമ്മൾ തേർഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോൺ അടിക്കാൻ മറക്കരുത്. പല ആളുകളും മറന്നു പോകാറുണ്ട്. നാട്ടിൻപുറങ്ങളിൽ ഹോൺ അടിക്കുന്നത് കാണാറേയില്ല. അപ്പോൾ ഇതൊക്കെ വലിയ അപകടത്തിന് വഴിതെളിക്കും. അപ്പോൾ നിങ്ങളെപ്പോഴും ഹോൺ അടിച്ചിട്ട് തന്നെ പോകാം.
തേർഡ് ഗിയറിലാണുള്ളത്. ഞാൻ ഒന്നും കൂടി സ്പീഡ് കൂട്ടി ഫോർത്ത് ഗിയറിലേക്ക് ആക്കി. അപ്പോൾ സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല, ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഫ്യൂവൽ കൺസപ്ഷൻ കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫോർത്ത് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എതിരെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഗിയർ ഡൗൺ ചെയ്ത് സ്പീഡ് കുറക്കണം. അപ്പോൾ ഇവിടെ റോഡ് വലിയ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം പോകാൻ പറ്റുന്ന റോഡാണ്. ഫോർത്ത് ഗിയറിലുണ്ട്. ഇനി നിങ്ങൾ നോക്കുക, ഇവിടെ വലിയൊരു വളവാണ് വരുന്നത്. ഇതാ ഹോൺ അടിച്ചിട്ടാണ് പോകുന്നത്. ഇവിടെയൊക്കെ സൈൻ ബോർഡുകളുണ്ട്. സൈൻ ബോർഡുകൾ നോക്കി മനസ്സിലാക്കിയിട്ട് പോവുക. വളവുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ സൈൻ ബോർഡ് കാണാം നമുക്ക്. നമ്മളതൊക്കെ ശ്രദ്ധിക്കണം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. ഞാനിപ്പോൾ ഇതാ വീണ്ടും തേർഡ് ഗിയർ ആക്കി. ഒരു വളവാണ് വരുന്നത്. തേർഡ് ഗിയർ ആക്കിയിട്ട് പതിയെ ടേൺ ചെയ്ത് വീണ്ടും മുന്നോട്ടേക്ക് എടുക്കുന്നു. ഒന്നുകൂടെ സ്പീഡ് കൂട്ടി ഫോർത്ത് ഗിയർ ആക്കി. സ്ട്രെയിറ്റ് റോഡാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഫോർത്ത് ഗിയറിൽ പോവാം, സ്മൂത്തായിട്ട് പോവാം. നമ്മൾ നോക്കുക, മുമ്പിലൊരു വണ്ടി റോഡ് സൈഡിൽ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതാ സേഫായിട്ട് ഒന്ന് ഹോൺ അടിച്ചിട്ട് ഗിയർ ഡൗൺ ചെയ്തിട്ട് പതിയെ റൈറ്റിലേക്ക് എടുത്തിട്ട് പതിയെ പോകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വണ്ടി മുമ്പിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ വേഗത്തിൽ പോകാൻ പറ്റില്ല. കണ്ടില്ലേ, സൈഡ് കുറവാണ്. അപ്പോൾ ഞാൻ ഇതാ സെക്കൻഡ് ഗിയർ ആക്കി പതിയെ പോകുന്നു. നിങ്ങൾ നോക്കി പോകണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ. കണ്ടില്ലേ, അപ്പോൾ പതിയെ സൈഡ് എടുത്ത് പോയി. ഞാനിവിടെ സെക്കൻഡ് ഗിയർ ആക്കിയിട്ട് പതിയെ പോവുകയാണ് ചെയ്തത്. ഒരു ഹാഫ് ക്ലച്ച് കൊടുത്തിരുന്നു വണ്ടി ഓഫായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചെടുക്കണം. സ്പീഡിൽ പോകാൻ പാടില്ല. റോഡിലൊരു പൂച്ചയുണ്ട്, കണ്ടില്ല. പൂച്ചനെയൊക്കെ കാണുന്ന സമയത്ത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൂച്ച ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ അടിയിലായി പോകും. നമ്മളെല്ലാ ജീവികളെയും ശ്രദ്ധിക്കണം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. ജീവികളെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്ത് എല്ലാവർക്കും ജീവിക്കണം, അല്ലേ? അപ്പോൾ ജീവികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള അവസരങ്ങളൊക്കെ കൊടുക്കണം നമ്മൾ. ഇനി കുറച്ച് വലിയ റോഡിലേക്ക്, ഞാൻ വീതി കൂടിയ റോഡിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. എനിക്ക് റൈറ്റാണ് പോകേണ്ടത്. സെക്കൻഡ് ഗിയറിലാണ് ഉള്ളത്. ഞാൻ ഇവിടെ എത്തി വണ്ടി സ്ലോ ആക്കി ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് വളരെ സ്ലോ ആയിട്ട് പോകുന്നു. രണ്ട് സൈഡ് നോക്കുന്നു, വണ്ടിയൊന്നും ഇല്ലയെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഇങ്ങനെയുള്ള റോഡിലേക്ക് കയറാൻ വേണ്ടി പാടുള്ളൂ. വണ്ടിയില്ല. ഞാനിതാ സ്റ്റിയറിംഗ് തിരിച്ച് ലെഫ്റ്റ് സൈഡിലൂടെ കയറി. കണ്ടില്ലേ, ഇതേപോലെയാണ് നിങ്ങൾ ടീ റോഡിലേക്ക് കയറേണ്ടത്. ഞാനിതാ സെക്കൻഡ് ഗിയർ ആക്കി, സ്പീഡ് കൂട്ടി സെക്കൻഡ് ഗിയർ ആക്കി. ഒന്നുകൂടെ സ്പീഡ് കൂട്ടി തേർഡ് ഗിയർ ആക്കി. നല്ല വീതിയുള്ള റോഡാണ്, നമുക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാം. ലൈനുണ്ട്, അപ്പോൾ ലൈന് നോക്കി കൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന റോഡാണ്. ഞാനിത് ഗിയർ ഫോർത്ത് ഗിയർ ആക്കിയിട്ട് ഒരു മിനിമം സ്പീഡിൽ പോകുന്നു. കണ്ടില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒന്നുകൂടെ സ്പീഡ് കൂട്ടി ഫിഫ്ത്ത് ഗിയർ ആക്കുന്നു. സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫിഫ്ത്ത് ഗിയർ ആക്കിയത്. അത് ഫിഫ്ത്ത് ഗിയറിലാണ് പോകുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾ നോക്കുക, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കുക. ഇപ്പം ഞാൻ ഫോർത്ത് ഗിയർ ആക്കി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഓട്ടോ അവിടുന്ന് കയറി വന്നു, അതുകൊണ്ടാണ് ഫോർത്ത് ഗിയർ ആക്കിയത്. സ്പീഡ് നന്നേ കുറഞ്ഞു, തേർഡ് ഗിയർ ആക്കി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്പീഡ് കൺട്രോൾ ചെയ്തിട്ട് പോകണം. ഒറ്റ സ്പീഡിൽ പോകരുത്, സ്പീഡ് ഇടയ്ക്കിടയ്ക്ക് കൺട്രോൾ ചെയ്യണം. ഞാനിപ്പോൾ തേർഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മുമ്പിലെ ഓട്ടോ കണ്ടില്ലേ, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാൻ വേണ്ടി മറന്നു. ഇങ്ങനെ മറന്നു പോകരുത്. മറന്നു പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ വിചാരിക്കും ആ ഓട്ടോ റൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുള്ളതെന്ന്. പക്ഷേ അയാൾ മറന്നു പോയതാണ്, ആ ഡ്രൈവർ മറന്നു പോയതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ഓർക്കുക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. മറന്നുപോയി ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ ഇൻഡിക്കേറ്റർ. നമ്മൾ തേർഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തേർഡ് ഗിയറിൽ നമ്മൾ സ്മൂത്തായിട്ട് പോകുന്നു. ഞാൻ ഈ ഓട്ടോനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാത്തത്. തേർഡ് ഗിയറിൽ തന്നെ പോകുന്നു. ഒന്ന് സ്പീഡ് കൂട്ടി ഫോർത്ത് ഗിയർ ആക്കി. നമ്മളിപ്പോൾ ഫോർത്ത് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു പാലാണ് വരുന്നത്. ആ പാലത്തിലൂടെ നമ്മൾ അതേ ഗിയറിൽ തന്നെ പോകുന്നു. വലിയൊരു സ്പീഡൊന്നുമില്ല, മിനിമം സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്പീഡ് കുറച്ച് തേർഡ് ഗിയർ ആക്കിയിട്ട് പതിയെ പോകുന്നു. തേർഡ് ഗിയർ ആക്കിയിട്ട് നമ്മൾ സ്മൂത്തായിട്ട് പോകുന്നു. ഇനി എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയർ ആക്കി. സെക്കൻഡ് ഗിയർ ആക്കിയിട്ട് രണ്ട് സൈഡ് നോക്കുന്നു.
വണ്ടിയൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി പതിയെ റോഡിലേക്ക് കയറുന്നു. കണ്ടില്ലേ? അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള വ്ളോഗുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. താങ്ക്